മാതാജി. അതെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി കേറിയിട്ടില്ലാന്ന് തോന്നുന്നു അല്ലേ അനിതാരം മാതാജി? കേറിയിരുന്നല്ലോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. नानार्चनाशलाघया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूप कदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्ण पादान् सहगण ललिता श्री विशाखान्वितांश्च। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामी इति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिंधु दीनबंधो जगत्पदे गोपेश गोपिका कांदा राधा कांद नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഭമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेषु अभद्रेषु नित्यं भागवत सेवया भगवति उत्तमश्लोके भक्तिर्भवति नैष्टिकीम्। कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। हरे कृष्ण. मदेकबन्धो मत्सङ्गिन् मद्गुरो मन्महादन मन्निष्ठारगमद्भाग्या मदानन्द नमोस्तुते ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം की जय श्री प्रभुपाद की जय गुरु महाराज की जय। ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം അവതാരികയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിത്യാനന്ദ പ്രഭു ജഗായ് മത്തായിമാരുടെ ലീലകൾ അതാണ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത്. അതായത് അവരോട് കാരുണ്യം കാണിക്കാൻ വേണ്ടിയിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് നിത്യാനന്ദ പ്രഭു പറയുന്നുണ്ടായി. അപ്പൊ ഒരു ചെറിയൊരു ലീല അത് പറയാണ്. അടുത്ത ദിവസം നിത്യാനന്ദ പ്രഭു ആ സഹോദരന്മാരെ സന്ദർശിക്കുവാൻ പോയി. പ്രഭുവിനെ ദർശിച്ച മാത്രയിൽ അവരിൽ ഒരുവൻ പൊട്ടിയ മൺകലത്തിന്റെ ഒരു കഷ്ണം അദ്ദേഹത്തിന്റെ നേർക്കെറിഞ്ഞു. ആ കഷ്ണം കൊണ്ട് നെറ്റി മുറിഞ്ഞ് ഉടനടി രക്തം ഒഴുകാൻ തുടങ്ങി. എന്നാൽ നിത്യാനന്ദ പ്രഭു അതികാരുണ്യവാനാകയാൽ ഈ പരമനിഷ്ഠൂര പ്രവൃത്തിക്കെതിരെ പ്രതിഷേധിക്കുന്നതിന് പകരം ഇപ്രകാരം അരുളി ചെയ്തു: നീ ഈ കല്ല് എന്റെ നേർക്കെറിഞ്ഞതിനെ ഞാൻ കാര്യമാക്കുന്നില്ല. ഞാൻ നിന്നോട് ഇപ്പോഴും ഭഗവാൻ ഹരിയുടെ നാമം ജപിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോ ജഗായ് മത്തായിമാർ ആ സമയത്ത് ഉണ്ടായിരുന്ന ഏറ്റവും വലിയ റൗഡികളായിരുന്നു, അല്ലെ, വലിയ തെമാടികളായിരുന്നു. ആ സമയത്തുള്ള ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവരായിരുന്നെങ്കിലും അവരുടെ സംസർഗം മൂലം അവർ തെമ്മാടികളായി മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോ അങ്ങനെ നിത്യാനന്ദ പ്രഭു അവരെ ഭക്തന്മാരാക്കാൻ തീരുമാനിക്കുകയാണ്. നിത്യാനന്ദ പ്രഭു ആരാണ്? ശരിക്കും പറഞ്ഞാൽ ഗുരു തത്വമാണ്. നിത്യാനന്ദ പ്രഭു ബലരാമന്റെ അവതാരമാണ്. ബലരാമൻ എന്ന് പറയുന്നത് ഗുരു തത്വമാണ്. അപ്പോ ഒരു ഗുരു ശിഷ്യനെ സ്വീകരിക്കാൻ തീരുമാനിച്ചാൽ എന്താണ്, സ്വാഭാവികമായിട്ടും അവരിൽ ഭക്തി വരും, അല്ലെ. അപ്പോ നിത്യാനന്ദ പ്രഭു അവരെ വിട്ടില്ല. അവരുടെ വീട്ടിലേക്ക് പോയി അവരോട് ഹരിനാമം ജപിക്കാൻ പറഞ്ഞപ്പോ അതിലൊരാള് ഒരു പൊട്ടിയ മൺകലത്തിന്റെ കഷ്ണം കൊണ്ട് നിത്യാനന്ദ പ്രഭുവിനെ മുറിവേൽപ്പിക്കുകയാണ്. നെറ്റിയിൽ മുറിവേൽപ്പിക്കുമ്പോ അവിടുന്ന് ചോര പൊടിയുന്നു എന്ന് പറയുന്നു. ശരിക്കും ഇത് ലീലയുടെ ഭാഗമായിട്ട് പറയാണ്. ശരിക്കും അവരാരാണ്? ബലരാമന്റെ തന്നെ അവതാരമാണെന്ന് പറയുമ്പോൾ സംഘർഷണന്റെ അവതാരമാണ്, അല്ലെ, ഭഗവാന്റെ തന്നെ അവതാരമാണ്. അപ്പോ രക്തം വരേണ്ട ആവശ്യമില്ല. അവരുടെ ശരീരം എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ്. പക്ഷെ
ആ ഒരു സമയത്ത് അവരോട് കാരുണ്യം കാണിക്കാൻ വേണ്ടിയിട്ട് നിത്യാനന്ദ പ്രഭു തീരുമാനിച്ചു. അപ്പൊ അങ്ങനെ രക്തം വന്നപ്പോ അതിന് പകരമായിട്ട് പറഞ്ഞത്, അതായത് ആ കല്ല് എറിഞ്ഞതിന് പകരം ഞാൻ കാര്യമാക്കുന്നില്ല, പക്ഷെ ഇപ്പോഴും ഞാൻ പറയാണ് ഭഗവാന്റെ നാമം ജപിക്കൂ എന്ന് അപേക്ഷിക്കുവാണെന്നാണ് ഇവിടെ പറയുന്നത്. നിത്യാനന്ദ പ്രഭുവിന്റെ അക്ഷോഭ്യമായ പെരുമാറ്റം ദർശിച്ച് സഹോദരന്മാരിൽ ഒരാളായ ജഗായ് അത്ഭുതപ്പെടുകയും ഉടൻ തന്നെ പ്രഭുവിന്റെ പാദങ്ങളിൽ നമസ്കരിച്ച് തന്റെ പാപിയായ സഹോദരനോട് ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. നിത്യാനന്ദ പ്രഭുവിനെ ആക്രമിക്കാൻ മത്തായി വീണ്ടും തുനിഞ്ഞപ്പോൾ ജഗായ് അയാളെ തടയുകയും പ്രഭുവിന്റെ പാദങ്ങളിൽ നമസ്കരിക്കാൻ കേണപേക്ഷിക്കുകയും ചെയ്തു. ഇതിനോടകം തന്നെ നിത്യാനന്ദ പ്രഭുവിനെ ആക്രമിച്ച വിവരം ചൈതന്യ മഹാപ്രഭു അറിയുകയും അത്യുഗ്രമായ കോപാവേശത്തോടു കൂടി അദ്ദേഹം അവിടെ എത്തിച്ചേരുകയും ആ പാപികളെ വധിക്കുവാനായി തന്റെ സുദർശന ചക്രത്തെ ആമന്ത്രണം ചെയ്യുകയും ചെയ്തു. ഇത് കണ്ട നിത്യാനന്ദ പ്രഭു ഉടനെ തന്നെ ചൈതന്യ മഹാപ്രഭുവിനെ അദ്ദേഹത്തിന്റെ ദൗത്യത്തെ കുറിച്ച് അനുസ്മരിപ്പിച്ചു. പ്രത്യാശയ്ക്ക് പോലും വകയില്ലാത്ത വിധം അധപതിച്ച കലിയുഗത്തിലെ ജീവാത്മാക്കളെ മോചിപ്പിക്കുക എന്നതാണ് മഹാപ്രഭുവിന്റെ ദൗത്യം. ജഗായും മഥായും ആകട്ടെ ഇത്തരത്തിൽ അധപതിച്ചവരുടെ ഏറ്റവും നല്ല ദൃഷ്ടാന്തങ്ങളുമാണ്. ഉന്നത കുലജാതരും ഭൗതിക ആദരണീയതയുള്ളവരുമായിരുന്നാൽ പോലും ഈ യുഗത്തിലെ 90% ജനങ്ങളും ഈ സഹോദരന്മാർക്ക് സദൃശരാണ്. ശാസ്ത്ര മതാനുസാരം ഈ കലിയുഗത്തിൽ ലോക ജനത മുഴുവൻ ഏറ്റവും താഴ്ന്ന ശൂദ്ര ഗുണമോ അതിലും നിന്ദ്യമായ ഗുണങ്ങളോ ഉള്ളവരാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരിക്കലും കാലാകാലങ്ങളിൽ തുടർന്നു പോന്നിരുന്ന ജന്മാവകാശ ജാതി സമ്പ്രദായത്തെ അംഗീകരിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, ഒരു വ്യക്തിയുടെ സ്വരൂപത്തെ അഥവാ യഥാർത്ഥ വ്യക്തിത്വത്തെ സംബന്ധിച്ച വിഷയങ്ങളിൽ മഹാപ്രഭു ശാസ്ത്ര നിർണയങ്ങളെ കർശനമായി അനുസരിച്ചിരുന്നു. അപ്പോ ഇവിടെ പറയുന്നത് ആ ലീലയില് രക്തം വന്നു അല്ലെ, നിത്യാനന്ദ പ്രഭുവിന്റെ നെറ്റിയിൽ നിന്ന് രക്തം വന്നു. ആ സമയത്ത് നിത്യാനന്ദ പ്രഭു ഒന്ന് നാമം ജപിക്കൂ അല്ലെ, ഇത് എനിക്ക് പ്രശ്നമില്ല, നിങ്ങളെ എന്നെ വേദനിപ്പിച്ചത് എനിക്ക് പ്രശ്നമില്ല, പക്ഷെ ഹരിയുടെ നാമം ജപിക്കൂ എന്ന് പറഞ്ഞപ്പോ അതില് ഒരാളായിരുന്നു, അതായത് ആ സഹോദരന്മാരിൽ ഒരാളായിരുന്ന ജഗായ്, അദ്ദേഹത്തിന് വളരെ ആശ്ചര്യം തോന്നി അല്ലെ. അവര് ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ജീവിച്ചത്? തെമ്മാടികളായിട്ടാണ് ജീവിച്ചത്. തെമ്മാടികളാകുമ്പോ എങ്ങനെയാണ് ഉണ്ടാവുക? എല്ലാവരും അങ്ങോട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അതിന്റെ ഇരട്ടി ഇങ്ങോട്ട് ചെയ്യുന്നവരായിരിക്കും സ്വാഭാവികമായിട്ടല്ലേ. അങ്ങനെയുള്ള വ്യക്തികൾ അങ്ങനെയുള്ളവരെ കാണുള്ളൂ. അപ്പൊ ഇത്തരത്തില് അങ്ങോട്ട് വേദനിപ്പിച്ചിട്ടും ഇങ്ങോട്ട് സഹാനുഭൂതി കാണിക്കുന്ന ഒരാളെ കണ്ടതുകൊണ്ടാവണം ജഗായ് അത്ഭുതപ്പെടുകയും അവരെ വന്ദിക്കുകയും അല്ലെ, അവരെ നമസ്കരിക്കുകയും ചെയ്തു. അപ്പോ സഹോദരനോട് ക്ഷമിക്കാൻ അഭ്യർത്ഥിച്ചു. അങ്ങനെ ജഗായ് എന്ന ആളിന്റെ ഉള്ളില് ഒരു മാറ്റം സംഭവിച്ചു അല്ലെ. അപ്പൊ ആ വ്യക്തി ഇദ്ദേഹത്തോട് ക്ഷമിക്കാൻ പറയുകയും ചെയ്യുന്നു. അപ്പൊ തന്നെ ചൈതന്യ മഹാപ്രഭു സ്വയം ഭഗവാൻ തന്നെയാണ് രാധാറാണിയുടെ ഭാവത്തിൽ അവതരിച്ചത് അല്ലെ. അപ്പോ നിത്യാനന്ദ പ്രഭു ആണെങ്കിലോ ഭഗവാന്റെ ഒരു ഭക്തനുമാണ്. ഭഗവാന്റെ ഭക്തന്മാരെ അപകടപ്പെടുത്തിയാല് നമ്മൾ എപ്പോഴും പ്രതിരോധിക്കണം, അല്ലെങ്കിൽ അതിനെ എഗൻസ്റ്റ് നമ്മള് പ്രൊട്ടസ്റ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ തന്നെ ഭഗവാൻ സുദർശന ചക്രത്തെ വരുത്തുകണ്ടായി പറഞ്ഞു. അപ്പോ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഇവിടെ ഈ ഒരു കലിയുഗത്തില് ഭഗവാന്റെ അവതാരം ആരെയും വധിക്കാനല്ല, പിന്നെ എന്താണ് ഭഗവാന്റെ അവതാര ലക്ഷ്യം? എല്ലാവർക്കും അല്ലെ, എല്ലാവരും ദുഷ്ടന്മാരാണ് ഈ കലികാലത്തില്. എന്താണ്, കലഹപ്രിയരാണ് എല്ലാവരും കലികാലത്തിൽ. അപ്പോ എല്ലാവർക്കും ദുർബുദ്ധിയാണുള്ളത്. അപ്പൊ അവരെയൊക്കെ കാരുണ്യം കൊണ്ട് ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചത് എന്ന് ബോധ്യപ്പെടുത്തുകയും അങ്ങനെ അവർക്ക് ഭക്തി ചെയ്യാൻ അല്ലെ, അവരോട് മാപ്പ് കൊടുക്കാനാണ് അഭ്യർത്ഥിച്ചത് എന്ന് പറയുന്നു. ഈ അധപതിച്ച കലിയുഗത്തില് എല്ലാവരെയും മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഭഗവാൻ വന്നിട്ടുള്ളത്. ഇവിടെ പറയുന്നു, ഉന്നത കുലജാതരായിട്ടുള്ളവരാണ് ജഗായ് മത്തായിമാരെങ്കിലും അവര് ദുഷിച്ചുപോയി അല്ലെ, അവര് സംസർഗം കൊണ്ട് ദുഷിച്ചുപോയി. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഒരിക്കലും നമ്മുടെ ജന്മം കൊണ്ടുള്ള ഒരു ജാതി വ്യവസ്ഥയെ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നു. നമ്മൾ എപ്പോഴും ഗുണം കൊണ്ടാണ്, ഗുണകർമ്മ വിഭാഗശഃ എന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അല്ലെ. നമ്മൾ ഏത് കുലത്തിൽ ജനിച്ചു എന്നല്ല, എങ്ങനെ ജീവിക്കുന്നു, എന്താണ് നമ്മുടെ പ്രവൃത്തി, നമ്മുടെ കർമ്മങ്ങളാണ് നമ്മുടെ എന്താ പറയാ ബ്രാഹ്മണത്വം ഒക്കെ നമുക്ക് തരുന്നത്. അപ്പോ ബ്രാഹ്മണീയരായിട്ട് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചിട്ടും മഹാതെമ്മാടികളായിട്ട് ജീവിച്ചാൽ അവർക്ക് ഒരിക്കലും ബ്രാഹ്മണനാണെന്ന് അവകാശപ്പെടാൻ സാധിക്കില്ല. അപ്പൊ മഹാപ്രഭു അതിനൊക്കെ ശാസ്ത്ര നിർണയങ്ങളെയാണ് അനുസരിച്ചിരുന്നത് എന്ന് പറയുന്നു. മഹാപ്രഭു തന്റെ സുദർശന ചക്രത്തെ ആനയിക്കുന്നത് കണ്ട് നിത്യാനന്ദ പ്രഭു ആ ഇരു സഹോദരരോടും ക്ഷമിക്കുവാൻ പ്രഭുവിനോട് സവിനയം അഭ്യർത്ഥിച്ചു. ഇരു സഹോദരന്മാരും തങ്ങളുടെ അഹന്താ നിർഭരമായ പ്രവൃത്തിയെ മാപ്പാക്കണമെന്ന് യാചിച്ചുകൊണ്ട് പ്രഭുവിന്റെ പാദങ്ങളിൽ നമസ്കരിക്കുകയും ചെയ്തു. പശ്ചാത്താപ വിവശരായ അവരെ സ്വീകരിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭുവിനോട് നിത്യാനന്ദ പ്രഭു ആവശ്യപ്പെട്ടു. ഇനി ഒരിക്കലും പാപനിർഭരമായ പ്രവർത്തനങ്ങളിലോ അസാൻമാർഗിക പ്രവർത്തനങ്ങളിലോ ഏർപ്പെടരുതെന്ന ഏക വ്യവസ്ഥയിൽ അവർക്ക് മാപ്പ് നൽകി. സ്വീകരിക്കാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു സമ്മതിച്ചു. ഇരു സഹോദരന്മാരും പ്രഭുവിന്റെ വ്യവസ്ഥകൾക്ക് വഴങ്ങുകയും
അവരുടെ സകല പാപിഷ്ടമായ ശീലങ്ങളും ഉപേക്ഷിക്കുമെന്ന് സത്യം ചെയ്യുകയും ചെയ്തു. അനന്തരം കൃപാലുവായ പ്രഭു അവരെ സ്വീകരിക്കുകയും പിന്നീട് അവരുടെ ഗതകാല ദുഷ്കൃതങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും സൂചിപ്പിക്കാതിരിക്കുകയും ചെയ്തു. അപ്പോ നമുക്കറിയാം ഭഗവാൻ ശ്രീകൃഷ്ണൻ, നമ്മൾ ഗുരുവിന്റെയും ഭഗവാന്റെയും കൃപയിലൂടെയാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് കിട്ടുന്നത്. രണ്ടു പേരുടെ കൃപയും വേണം. ഇവിടെ എന്താ ഉണ്ടായത്? ഭഗവാൻ സ്വയം ശ്രീകൃഷ്ണ ഭഗവാനാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നിട്ടുള്ളത്. ബലരാമനായിട്ടുള്ള ഗുരു തത്വമാണ് നിത്യാനന്ദ പ്രഭു. അപ്പോ ഈ രണ്ടു പേരുടെയും കാരുണ്യമാണ് ആർക്ക് കിട്ടിയത്? ജഗായ് മത്തായിമാർക്ക് കിട്ടിയത്. അപ്പോ അവരോട് പൊറുക്കാൻ ആരാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്? നമ്മളെ സ്വീകരിക്കാൻ ശരിക്കും ഭഗവാനോട് റിക്വസ്റ്റ് ചെയ്യുന്നത് ഗുരുവാണ്. അപ്പൊ ആ ഗുരു എന്ന് പറയുന്നത് എല്ലാവരുടെയും ഗുരു തത്വമാണ് നിത്യാനന്ദ പ്രഭു. അപ്പൊ അങ്ങനെയുള്ള നിത്യാനന്ദ പ്രഭുവാണ് ചൈതന്യ മഹാപ്രഭുവിനോട് ജഗായ് മത്തായിമാരെ സ്വീകരിക്കാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർക്ക് അതേ സമയത്ത് തന്നെ ആ ഒരു മുക്തി, അല്ലെ, നമുക്ക് ഇപ്പൊ ഇതിൽ കേൾക്കുന്ന പോലെ എളുപ്പമല്ല നമുക്ക് നമ്മുടെ പാപത്തിൽ നിന്ന് മുക്തരാവുക എന്നുള്ളത്. പക്ഷെ ഇവർക്ക് എന്തുകൊണ്ടാണ് ഇത്ര എളുപ്പത്തിൽ മാറാൻ പറ്റിയത്? ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും ഗുരുവും ഭഗവാനും ഒരേ സമയം കാരുണ്യം ചൊരിഞ്ഞു. അപ്പൊ തന്നെ അവർക്ക് ഭക്തന്മാരാകാൻ സാധിച്ചു. അവരുടെ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പ് നൽകി. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. അല്ലെ, അപ്പൊ അങ്ങനെ ആ ഭഗവാൻ എല്ലാ പാപങ്ങളിൽ നിന്നും അവരെ മുക്തരാക്കാൻ സാധിച്ചു. അപ്പൊ രണ്ടുപേരും എല്ലാ പാപ കർമ്മങ്ങളെയും ഉപേക്ഷിച്ച് അപ്പൊ തൊട്ട് ഭക്തന്മാരായി മാറിയപ്പോ പ്രത്യേകിച്ച് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അനന്തരം കൃപാലുവായ പ്രഭു അവരെ സ്വീകരിക്കുകയും പിന്നീട് അവരുടെ ഗതകാല ദുഷ്കൃതങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും സൂചിപ്പിക്കാതിരിക്കുകയും ചെയ്തു. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ വളരെ മോശം പ്രവൃത്തിയിലൂടെ ജീവിച്ച ആളാണെന്ന് അവരെ ഒരിക്കലും ഓർമ്മിപ്പിക്കാൻ ആര് പോയിട്ടില്ല? നിത്യാനന്ദ പ്രഭു, ചൈതന്യ മഹാപ്രഭു പോയിട്ടില്ല, അല്ലെ. അവരുടെ ആ ഒരു സമയം വരെ അവർ ചീത്തയായി ജീവിച്ചെങ്കിലും അവിടെ നിന്ന് അങ്ങോട്ട് അവര് ചേഞ്ച് ആയി. അപ്പോ അവരുടെ ആ പഴയ ജീവിതമായിട്ട് അവർക്ക് യാതൊരു ബന്ധവും ഇല്ല. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ വിശേഷമായ കാരുണ്യമാണിത്. ഈ യുഗത്തിൽ ആർക്കും താൻ പാപമുക്തനെന്ന് അവകാശപ്പെടാൻ സാധ്യമല്ല. ഏതൊരാൾക്കും അപ്രകാരം പറയുക അസാധ്യമാണ്. ഉത്തമ വിശ്വാസ യോഗ്യനായ ആത്മീയ ആചാര്യനിൽ നിന്നും ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം പാപനിർഭരമായ ശീലങ്ങൾ ആവർത്തിക്കുകയില്ലെന്ന ഏക വ്യവസ്ഥയിൽ ചൈതന്യ മഹാപ്രഭു സർവ്വവിധ പാപങ്ങളെയും സ്വീകരിക്കുന്നു. അപ്പോ ഈ കാലഘട്ടത്തിൽ എല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണെന്നാണ് പറയുന്നത്, അല്ലെ. നമ്മള് ഗുരു ദീക്ഷ സ്വീകരിച്ച് ഒരു നിബന്ധനയോടുകൂടിയാണ് ആരെ സ്വീകരിച്ചിട്ടുള്ളത്? ഇവിടെ ഇപ്പോ ചൈതന്യ മഹാപ്രഭു ഇവരെ രണ്ടുപേരെയും സ്വീകരിച്ചത്, അല്ലെ. ആത്മീയ ആചാര്യത്തിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം പാപനിർഭരമായ ശീലങ്ങൾ ആവർത്തിക്കുകയില്ലെന്ന ഏക വ്യവസ്ഥയിൽ ചൈതന്യ മഹാപ്രഭു സർവ്വവിധ പാപങ്ങളെയും സ്വീകരിക്കുന്നു. ഈ ഇരു സഹോദരന്മാരുടെയും സംഭവത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ട അനേകം പ്രബോധന ആശയങ്ങൾ നിരീക്ഷിക്കാം. ഈ കലിയുഗത്തിൽ സർവ്വജനങ്ങളും പ്രായേണ ജഗായ് മത്തായിയുടെ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നവരാണ്. തങ്ങളുടെ അധാർമിക കർമ്മങ്ങളുടെ പ്രത്യാഘാതങ്ങളിൽ നിന്നും വിമുക്തരാകാൻ ആഗ്രഹിക്കുന്ന പക്ഷം നിശ്ചയമായും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അഭയം പ്രാപിക്കേണ്ടതാണ്. മാത്രമല്ല, ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം ശാസ്ത്രങ്ങളിൽ വിലക്കിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ പരിവർജിക്കുകയും വേണം. ശ്രീല രൂപഗോസ്വാമിക്ക് മഹാപ്രഭു നൽകിയ ഉപദേശങ്ങളിൽ നിരോധക നിയമങ്ങൾ വിശദമായി ചർച്ച ചെയ്തിരിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? രണ്ട് സഹോദരന്മാരും എന്താ ചെയ്തത്? എല്ലാവരും ഈ കലിയുഗ കാലത്തില് ജഗായ് മത്തായിമാർ ആയിട്ട് തന്നെയാണുള്ളത്, അല്ലെ. 99% ആൾക്കാരും അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. തങ്ങളുടെ അധാർമിക കർമ്മങ്ങളുടെ പ്രത്യാഘാതങ്ങളിൽ നിന്ന് വിമുക്തരാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അഭയം പ്രാപിക്കേണ്ടതാണ്. എങ്ങനെയാണ് നമുക്ക് ചൈതന്യ മഹാപ്രഭുവിനെ അഭയം പ്രാപിക്കാൻ സാധിക്കുക? നമുക്ക് എന്താണ് പറഞ്ഞു തന്നിട്ടുള്ളത്? 4 യമനിയമങ്ങളും പാലിച്ച് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം, അല്ലെ. അതാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടത്. അപ്പൊ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ഗുരുവിനെയും സ്വീകരിക്കാൻ സാധിക്കും. മാത്രമല്ല, ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം ശാസ്ത്രങ്ങളിൽ വിലക്കിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ പരിവർജിക്കുകയും വേണം. നമ്മൾ ഒരിക്കലും പിന്നെ അത് ആവർത്തിക്കാൻ പാടില്ല. ഒരു ഗൃഹസ്ഥാശ്രമിയായി ജീവിതം നയിക്കുമ്പോൾ മഹാപ്രഭു മഹത് വ്യക്തികൾ സാധാരണ പ്രകടിപ്പിക്കുന്ന അത്ഭുതങ്ങൾ ഒന്നും പ്രവർത്തിച്ചില്ല. എന്നാൽ പ്രഭു ഒരിക്കൽ ശ്രീനിവാസ ഠാക്കൂറിന്റെ ഭവനത്തിൽ വെച്ച് നടന്ന സങ്കീർത്തനം അതിന്റെ പരമകോടിയിൽ എത്തി നിൽക്കുമ്പോൾ വിസ്മയകരമായ ഒരു അത്ഭുതം പ്രദർശിപ്പിച്ചു. സങ്കീർത്തനത്തിൽ പങ്കുചേർന്ന ഭക്തന്മാരോട് കഴിക്കാൻ എന്ത് ഭക്ഷണമാണ് വേണ്ടതെന്ന് മഹാപ്രഭു ആരാഞ്ഞു. മാമ്പഴമാണ് തങ്ങൾക്ക് വേണ്ടതെന്ന് അവർ അറിയിച്ചപ്പോൾ മഹാപ്രഭു ഒരു മാങ്ങയണ്ടി ആവശ്യപ്പെടുകയും മാമ്പഴക്കാലമല്ലാതിരുന്നിട്ടും ആ മാങ്ങയണ്ടിയെ മഹാപ്രഭു മുറ്റത്ത് വിതയ്ക്കുകയും ചെയ്തു. ഉടൻ തന്നെ ആ മാങ്ങയണ്ടിയിൽ നിന്നും ഒരു പുതിയ മാവ് ഭക്തന്മാർക്ക് ഭക്ഷിക്കുന്നതിന് ആവശ്യമായതിലധികം മാമ്പഴങ്ങളോട് കൂടി വളർന്നു വന്നു. അതും അന്നു മുതൽ ഭക്തർ അവർക്ക് ആവശ്യമുള്ള മാമ്പഴങ്ങൾ ശ്രീനിവാസ് ഠാക്കൂറിന്റെ അങ്കണത്തിൽ വളർന്ന ആ മാവിൽ നിന്നും പതിവായി ശേഖരിക്കാൻ തുടങ്ങി.
അപ്പോ ഇവിടെ പറയുന്നത് ഗൃഹസ്ഥാശ്രമി ആയിരുന്ന സമയത്ത് മഹാപ്രഭു ഒരിക്കലും ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ ഒന്നും തന്നെ കാണിച്ചിരുന്നില്ല. കാരണം സ്വയം ഭഗവാനാണെങ്കിലും അങ്ങനെ ഒരു ഭക്തനായിട്ട് മാത്രമാണ് മഹാപ്രഭു ജീവിച്ചത്. അതുകൊണ്ട് തന്നെ അത്ഭുതങ്ങളൊന്നും കാണിച്ചില്ല. പക്ഷേ ഒരു ദിവസം ശ്രീവാസ് ഠാക്കൂറിന്റെ ഭവനത്തിൽ, അവിടെയാണ് ശ്രീവാസ് അങ്കനില്, അവിടെ നാമസങ്കീർത്തനം എല്ലാ രാത്രികളിലും നടത്താറുണ്ടായിരുന്നു ചൈതന്യ മഹാപ്രഭു. ശ്രീവാസ് അങ്കനിൽ വെച്ച് എന്താണ് കഴിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ മാങ്ങയാണ് ആവശ്യപ്പെട്ടത് അല്ലെ. മാങ്ങ സീസണലാണ് അല്ലെ. എപ്പോഴും നമുക്കറിയാം ഒരു മെയ് ജൂൺ ആ ഒരു മാസത്തിലാണ് മാങ്ങ അവൈലബിൾ ആവുള്ളൂ. അപ്പൊ ആ സമയത്ത് സീസൺ അല്ലായിരുന്നു. അപ്പൊ ഒരു മാങ്ങയണ്ടി മാത്രം ആവശ്യപ്പെട്ട് അത് മുറ്റത്ത് കുഴിച്ചിട്ടതും അതൊരു മാവായി വന്ന് അവർക്കൊക്കെ വേണ്ടത്ര മാങ്ങ അതിൽ നിന്ന് കിട്ടേണ്ടായി. പിന്നീട് പതിവായി അതിൽ നിന്ന് മാങ്ങ കിട്ടാൻ തുടങ്ങി എന്നാണ് ഇവിടെ പറയുന്നത്. അതൊരു ലീലയായിട്ട്, അതായത് ഒരു നമുക്ക് അറിയാം ഒരു സാധാരണ കാര്യമല്ല അല്ലെ, ഒരു അത്ഭുതമായിട്ട് കാണിക്കുന്നതാണ്. സ്വതവേ അത് ചെയ്യാറില്ലായിരുന്നു ചൈതന്യ മഹാപ്രഭു. വ്രജഭൂമിയിലെ വൃന്ദാവനം കന്യകമാർക്ക് ശ്രീകൃഷ്ണനോടുള്ള പ്രേമഭക്തിയെ സംബന്ധിച്ച് മഹാപ്രഭുവിന് അത്യധികം മതിപ്പുണ്ടായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള അവരുടെ കലർപ്പില്ലാത്ത പ്രേമത്തിന്റെ ആദര സൂചകമായി ഒരിക്കൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവത് നാമജപത്തിന്റെ സ്ഥാനത്ത് ഗോപികമാരുടെ പവിത്ര നാമങ്ങൾ ജപിച്ചു. ഈ സമയം അദ്ദേഹത്തിന്റെ ശിഷ്യരും വിദ്യാർത്ഥികളുമായ കുറെ പേർ അദ്ദേഹത്തെ ദർശിക്കാനെത്തിയപ്പോൾ ചൈതന്യ മഹാപ്രഭു ഗോപികമാരുടെ പവിത്ര നാമങ്ങൾ ജപിക്കുന്നത് ശ്രവിച്ച് അദ്ഭുത പരതന്ത്രരായി. എന്തുകൊണ്ടാണ് ഗോപികമാരുടെ നാമങ്ങൾ ജപിക്കുന്നതെന്നും ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമമാണ് ജപിക്കേണ്ടതെന്നും അവർ ശുദ്ധ പോഷത്വം നിമിത്തം മഹാപ്രഭുവിനെ ഉപദേശിച്ചു. അങ്ങനെ വിവേചന ശക്തി ഇല്ലാത്ത ഈ മൂഢശിഷ്യരാൽ പരമാനന്ദത്തിൽ ആറാണിക്കൊണ്ടിരുന്ന മഹാപ്രഭുവിന്റെ ആനന്ദത്തിന് വിഘ്നം സംഭവിച്ചു. മഹാപ്രഭു അവരെ ശാസിക്കുകയും പുറത്തു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആ വിദ്യാർത്ഥികൾ മഹാപ്രഭുവിന്റെ സമപ്രായക്കാരായതിനാൽ അദ്ദേഹത്തെ അവർ തങ്ങൾക്ക് തുല്യരായി തെറ്റിദ്ധരിച്ചു. ഇനിയും ഇവിധം തങ്ങളെ ശാസിക്കാൻ മഹാപ്രഭു ധൈര്യപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തെ ആക്രമിക്കണമെന്നവർ യോഗം കൂടി തീരുമാനിച്ചു. പൊതുജനഭാഗത്തു നിന്നും മഹാപ്രഭുവിനെ കുറിച്ച് വിദ്വേഷം നിറഞ്ഞ സംസാരങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിൽ ഈ സംഭവം പ്രകോപനം ഉണ്ടാക്കി. ഇപ്പോ ഇവിടെ ചൈതന്യ മഹാപ്രഭു ഗോപികമാരെ എത്രമാത്രം ആരാധിച്ചിരുന്നു നമുക്കറിയാം. ശ്രീകൃഷ്ണന്റെ ലീലയിൽ ഗോപികമാർക്കുള്ള ഒരു സ്ഥാനം എന്താണെന്നപ്പോ ഭഗവാന്റെ തന്നെ അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. അപ്പോൾ നമ്മൾ ഒരിക്കലും ചൈതന്യ മഹാപ്രഭുവിനെ ഇമിറ്റേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഭഗവാന്റെ ലീല മാത്രമാണ്. ചൈതന്യ മഹാപ്രഭു ഗോപികമാരുടെ പേരുകൾ നാമമായിട്ട് ജപിച്ചു. ശരിക്കും ഭഗവാന്റെ നാമമല്ലേ ജപിക്കേണ്ടതെന്ന് ആ സമയത്ത് സമപ്രായക്കാരായിട്ടുള്ള കൂട്ടുകാരായിട്ടുള്ളവര് പറയുകയും അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കുകയും ചെയ്തു. എന്നിട്ട് അവരെ ഭഗവാനെ ഉപദേശിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. മഹാപ്രഭുവിൽ പ്രകോപനം ഉണ്ടാക്കി, അതുപോലെ അവരുടെ ഉള്ളിലും ഒരു വിദ്വേഷം ഉണ്ടാക്കി. ആരാണോ ഈ റെക്ടിഫൈ ചെയ്യാൻ ശ്രമിച്ചത് ചൈതന്യ മഹാപ്രഭുവിനെ, അവരുടെ ഉള്ളിൽ ഈ ചൈതന്യ മഹാപ്രഭുവിനോട് ഒരു വിദ്വേഷം ഉണ്ടാക്കി. പ്രഭുവിനെ കുറിച്ച് പലതും പറഞ്ഞുണ്ടാക്കി അല്ലെ, പുറത്ത് പറഞ്ഞു പരത്തുണ്ടായി. ഇതിനെക്കുറിച്ച് ബോധവാനായപ്പോൾ മഹാപ്രഭു സമൂഹത്തിലെ വിവിധ തലത്തിലുള്ള ജനങ്ങളെ പരിഗണിക്കാൻ ആരംഭിച്ചു. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന് വിദ്യാർത്ഥികളും സർവകലാശാല അധ്യാപകരും കർമ്മികളും യോഗികളും അഭക്തരും സകലവിധ നാസ്തികരും എല്ലാം തടസ്സം നിൽക്കുന്നുവെന്ന് മഹാപ്രഭു മനസ്സിലാക്കി. അതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ഇപ്രകാരം ചിന്തിച്ചു: ഈ യുഗത്തിലെ സർവ്വ പതിതാത്മാക്കളെയും മുക്തരാക്കുകയാണ് എന്റെ ദൗത്യം. എന്നാൽ എന്നെ ഒരു സാധാരണ മനുഷ്യനായി കരുതി അവർ എനിക്കെതിരെ അപരാധം പ്രവർത്തിച്ചാൽ അവർക്കൊരിക്കലും ഉന്നമനം ഉണ്ടാവില്ല. ആത്മസാക്ഷാത്കാരത്തിന്റെ ജീവിതം ആരംഭിക്കണമെങ്കിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർ നിശ്ചയമായും എന്നെ സാദരം പ്രണമിക്കണം. അവണ്ണം ചിന്തിക്കുകയാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു പരിത്യാഗ ജീവിതക്രമമായ സന്യാസം സ്വീകരിച്ചു. എന്തെന്നാൽ സാമാന്യ ജനങ്ങൾക്ക് സന്യാസി വര്യന്മാർക്ക് പ്രണാമങ്ങൾ സമർപ്പിക്കുവാനുള്ള പ്രത്യേക പ്രതിപത്തിയുണ്ട്. അപ്പോ സാധാരണ, അതായത് ഒരു ഗൃഹസ്ഥാശ്രമി ആയിരുന്ന സമയത്ത് ചൈതന്യ മഹാപ്രഭുവിനെ ആരും റെസ്പെക്ട് ചെയ്യുന്നില്ല. എല്ലാവരും തങ്ങൾക്ക് തുല്യരായിട്ട് കാണുകയായിരുന്നു ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ചൈതന്യ മഹാപ്രഭുവിനെ നമസ്കരിക്കും. ഭഗവാൻ എന്താണ് പറയുന്നത്? എന്നെ നമസ്കരിക്കൂ, എന്നെ പ്രണമിക്കൂ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അത് ചെയ്താൽ മാത്രമേ നമുക്ക് പുരോഗതി ഉള്ളൂ. അപ്പൊ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പ്രണമിക്കാതെ ഇവർക്ക് ആർക്കും ഉന്നമനം ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം വളരെ 24-ാമത്തെ സൗണ്ടില്ലേ സൗണ്ട് ഉണ്ടല്ലോ. ഹരേ കൃഷ്ണ. ഇപ്പോ 22-ാമത്തെ വയസ്സിൽ തന്നെ ചൈതന്യ മഹാപ്രഭു ഹരേ കൃഷ്ണ മാതാജി സൗണ്ട് ഇല്ല. നമുക്കുണ്ട്. അത് നിങ്ങളെ ഫോണിന്റെ എന്തെങ്കിലും കംപ്ലൈന്റ് ആയിരിക്കും. സൗണ്ട് ഉണ്ടല്ലോ, നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
മ്യൂട്ട് ആണോ? അതായിരിക്കും ചിലപ്പോ. ഹരേ കൃഷ്ണ. അപ്പൊ 24-ാമത്തെ വയസ്സിൽ തന്നെ ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചു. അപ്പോ എന്തുകൊണ്ടാണ് സന്യാസം സ്വീകരിച്ചത്? അങ്ങനെ സന്യാസിമാരെ പ്രണമിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ നമുക്ക് ഈ ഭാരതത്തിൽ മുഴുവൻ ഉണ്ടല്ലേ. നമ്മൾ സന്യാസിമാരെ റെസ്പെക്ട് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ മാത്രമേ അവർക്ക് പുരോഗതി ഉണ്ടാവുള്ളൂ. ഈ കാലത്ത് ആർക്കും പുരോഗതി വേറൊരു മാർഗവും ഇല്ല അല്ലെ. അപ്പോൾ ചൈതന്യ മഹാപ്രഭുവിനെ പ്രണമിച്ചു ആരാധിക്കുകയാണെങ്കിൽ മാത്രമേ അവർക്ക് പുരോഗതി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. 500 വർഷങ്ങൾക്ക് മുൻപ് സമൂഹം ഇന്നത്തെ അവസ്ഥയിലേക്ക് അധപതിച്ചിരുന്നില്ല. അക്കാലത്ത് ജനങ്ങൾ സന്യാസി വര്യന്മാരെ വിശേഷമായി ആദരിച്ചിരുന്നു. മാത്രമല്ല സന്യാസി വര്യന്മാർ പരിത്യാഗ ജീവിതക്രമത്തിലെ സമസ്ത നിയമനിരോധനങ്ങളെയും കർശനമായി അനുഷ്ഠിച്ചു പോരുകയും ചെയ്തിരുന്നു. സന്യാസ ജീവിതത്തിന്റെ നിർദ്ദിഷ്ടങ്ങളായ നിയമനിരോധനങ്ങളെ കർശനമായി ഹരേ അനുഷ്ഠിക്കാൻ കൃഷ്ണ മാതാജി, ഇവിടെ മഴയാണ്. എല്ലാവർക്കും കേൾക്കുന്നുണ്ടോ? ഞങ്ങൾക്കൊക്കെ കേൾക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ട് മാതാജി. സന്യാസ ജീവിതത്തിന്റെ നിർദ്ദിഷ്ടങ്ങളായ നിയമനിരോധനങ്ങളെ കർശനമായി അനുഷ്ഠിക്കാൻ തക്ക പ്രാപ്തിയുള്ള സന്യാസി വര്യന്മാർ തുലവും വിരളമാണെന്ന ഏക കാരണത്താൽ ഈ കലിയുഗത്തിൽ പരിത്യാഗ ജീവിതക്രമമായ സന്യാസ ജീവിതത്തെ ശ്രീ ചൈതന്യ മഹാപ്രഭു അത്ര കണ്ട് അനുകൂലിച്ചിരുന്നില്ല. എന്നാൽ സാമാന്യ ജനങ്ങളുടെ നന്മയ്ക്കായി അവർ അദ്ദേഹത്തെ ആദരിക്കണമെന്ന ഉദ്ദേശത്തോടെ ശ്രീ ചൈതന്യ മഹാപ്രഭു പരിത്യാഗ ജീവിതക്രമം സ്വീകരിച്ച് ഒരു ഉത്തമ സന്യാസിയാകാൻ നിശ്ചയിച്ചു. എല്ലാ വർണ്ണങ്ങളുടെയും ആശയങ്ങളുടെയും അധിപനായി ഒരു സന്യാസി നിരൂപിക്കയാൽ സന്യാസി വര്യന്മാരെ സാദരം പ്രണമിക്കേണ്ടത് ഒരാളുടെ കർത്തവ്യമാകുന്നു. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? ഈ നമ്മുടെ ഭാരതത്തിൽ പൊതുവെ സന്യാസിമാരെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു സംസ്കാരമുണ്ട്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ 500 വർഷങ്ങൾക്ക് മുൻപ് ഇത്രയും അധപതിച്ചില്ലായിരുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ ഇന്നീ കാണുന്ന അത്ര അധപതനം അന്നുണ്ടായിരുന്നില്ല. അന്നുള്ള സന്യാസിമാരൊക്കെ നിയമവും നിഷ്ഠയൊക്കെ പാലിച്ചായിരുന്നു സന്യാസ ജീവിതം സ്വീകരിച്ചത്. പക്ഷെ ഈ കാലഘട്ടത്തില് നമ്മുടെ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്, വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദ ന കശ്ചന. അല്ലെ, ഭഗവാൻ അറിയാം, ഭൂതം ഭാവി വർത്തമാനം ഒക്കെ അറിയുന്ന ആളാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന് അറിയാമായിരുന്നു ഈ ഒരു കലികാലത്തില് സന്യാസം എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ലാന്ന്. അതുകൊണ്ട് ആരെയും സന്യാസ ക്രമം സ്വീകരിക്കാൻ അദ്ദേഹം നിർബന്ധിച്ചില്ല, അല്ലെങ്കിൽ അത് അനുകൂലിച്ചില്ല. അതിനെ ആ ഒരു സിസ്റ്റം, അതായത് പെട്ടെന്ന് സന്യാസത്തിലേക്ക് കടക്കുന്ന ഒരു രീതി അദ്ദേഹം അനുകൂലിച്ചിരുന്നില്ല അതിനെ എന്ന് പറയുന്നു. പക്ഷെ ചൈതന്യ മഹാപ്രഭു ആരാണ്? സ്വയം ഭഗവാനാണ്. ഭഗവാൻ എന്താണ്? വൈരാഗ്യത്തിന്റെയും കൂടെ സംഭരണിയാണ് അല്ലെ. ഭഗവാന്റെ 6 ഗുണങ്ങളിൽ ഒന്ന്, ഷഡ ഐശ്വര്യങ്ങളിൽ ഒന്ന് വൈരാഗ്യമാണ്. അപ്പോ ചൈതന്യ മഹാപ്രഭുവിന് 24 വയസ്സിൽ സർവസംഘ പരിത്യാഗിയാവാൻ സാധിച്ചു. അദ്ദേഹത്തിന് സാധിക്കും, കാരണം അദ്ദേഹം അതിന്റെ മൂർത്തിയാണ്. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള നമുക്ക് അങ്ങനെ ഡയറക്റ്റ് സന്യാസത്തിലേക്കൊന്നും പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് അതിനെ ഒരിക്കലും അനുകൂലിച്ചിട്ടില്ല ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നു. പക്ഷെ ചൈതന്യ മഹാപ്രഭു എന്തിനാണ് സന്യാസം സ്വീകരിച്ചത്? മറ്റുള്ളവരെ പ്രണമിക്കും അല്ലെ. അങ്ങനെയാകുമ്പോൾ അവർക്ക് കാരുണ്യം കിട്ടും. ഭഗവാനെ പ്രണമിച്ചാലാണ്, ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ അല്ലെ, എന്നെ നമസ്കരിക്കൂ, എന്നെ പ്രണമിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ ഗുണം കിട്ടും. അവർക്കൊക്കെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, അവരുടെയൊക്കെ ഉന്നമനത്തിനായിക്കൊണ്ട് ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം കുറെ കള്ള സന്യാസിമാരാണുള്ളത് അല്ലെ. അതൊക്കെ ആർക്ക് നേരത്തെ അറിയായിരുന്നു? ചൈതന്യ മഹാപ്രഭുവിന് ഇങ്ങനെയാണ് വരാനിരിക്കുന്നതെന്നൊക്കെ നേരത്തെ അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെയുള്ള സന്യാസങ്ങൾ സ്വീകരിച്ചില്ല, അല്ലെങ്കിൽ അതിനെ അനുകൂലിച്ചിട്ടില്ല. അപ്രകാരം അദ്ദേഹം സന്യാസ ജീവിതം സ്വീകരിക്കാൻ പര്യാലോചിക്കവേ ബംഗാളിലെ കട്വയിൽ വസിക്കുന്ന മായാവാദി സന്യാസിയായ കേശവ ഭാരതി നവദ്വീപ് സന്ദർശിക്കുകയും ഭഗവാനും ഒന്നിച്ച് പ്രസാദം ഭക്ഷിക്കുവാൻ ക്ഷണിക്കപ്പെടുകയും ചെയ്തു. ചൈതന്യ മഹാപ്രഭുവിന്റെ ഭവനത്തിൽ കേശവ ഭാരതി ആഗതനായപ്പോൾ മഹാപ്രഭു തനിക്ക് സന്യാസ ദീക്ഷ നൽകണമെന്ന് കേശവ ഭാരതിയോട് ഔപചാരികമായി ആവശ്യപ്പെട്ടു. എന്തെന്നാൽ സന്യാസ ദീക്ഷ മറ്റൊരു സന്യാസിയിൽ നിന്നും സ്വീകരിക്കേണ്ടത് ശാസ്ത്രവിധിയാകുന്നു. സർവപ്രകാരത്തിലും സ്വതന്ത്രനായിട്ടും ശാസ്ത്രാചാരങ്ങളുടെ സംരക്ഷണാർത്ഥം വൈഷ്ണവ സമ്പ്രദായത്തിൽ ഉൾപ്പെടാതിരുന്നിട്ടും കേശവ ഭാരതിയിൽ നിന്നും പ്രഭു സന്യാസ ദീക്ഷ സ്വീകരിച്ചു. കേശവ ഭാരതിയുമായി കൂടിയാലോചന നടത്തിയതിനു ശേഷം ഔപചാരികമായി സന്യാസാശ്രമം സ്വീകരിക്കുവാനായി മഹാപ്രഭു നവദ്വീപിൽ നിന്നും കട്വയിലേക്ക് യാത്രയായി. ശ്രീ നിത്യാനന്ദ പ്രഭു, ചന്ദ്രശേഖര ആചാര്യ, മുകുന്ദദത്ത എന്നിവർ മഹാപ്രഭുവിനെ അനുഗമിച്ചു. മൂവരും ആചാരമുറകൾ സനിഷ്കർഷം പാലിക്കുന്നതിൽ മഹാപ്രഭുവിനെ സഹായിച്ചു. ശ്രീല വൃന്ദാവനദാസ ഠാക്കൂറിന്റെ രചനയായ ചൈതന്യ ഭാഗവതത്തിൽ മഹാപ്രഭുവിന്റെ സന്യാസ ദീക്ഷ ആഘോഷത്തെ സുവ്യക്തവും വിശാലവുമായി വർണ്ണിച്ചിരിക്കുന്നു.
അപ്പോ കേശവ് ഭാരതിയിൽ നിന്നും അദ്ദേഹം സന്യാസ ദീക്ഷ സ്വീകരിച്ചതിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. നമ്മള് വേറൊരു ആചാര്യ ഭഗവാൻ തന്നെയാണെങ്കിലും നമുക്കറിയാം സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ പോയിട്ടാണ് ഭഗവാൻ ഗുരുകുല വിദ്യാഭ്യാസം നേടിയത് അല്ലെ. അപ്പൊ ഇവിടെ ചൈതന്യ മഹാപ്രഭു കേശവ് ഭാരതിയിൽ നിന്നും സന്യാസാശ്രമം സ്വീകരിക്കുകയുണ്ടായി എന്ന് പറയുന്നു. അപ്രകാരം 24-ാം വയസ്സിന്റെ അന്ത്യത്തിൽ മാഘമാസത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു സന്യാസ ജീവിതം സ്വീകരിച്ചു. സന്യാസ ജീവിത സ്വീകരണത്തിന് ശേഷം അദ്ദേഹം ഭാഗവത ധർമ്മത്തിന്റെ മുഴുനീള പ്രചാരകനായി. ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലും ഇതേ പ്രചാരണ ദൗത്യം നിർവഹിച്ചിരുന്നു എങ്കിലും അതിന് വലിയ പ്രതിബന്ധങ്ങൾ ഉണ്ടാകയാൽ മഹാപ്രഭു പതിതാത്മാക്കളുടെ നന്മയ്ക്കായി ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലെ സൗകര്യം പരിത്യജിച്ചു. ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ മുഖ്യ സഹായികൾ ശ്രീ അദ്വൈത പ്രഭുവും ശ്രീവാസ് ഠാക്കൂറുമായിരുന്നു. എന്നാൽ സന്യാസ ജീവിതം സ്വീകരിച്ച ശേഷം മഹാപ്രഭുവിന്റെ മുഖ്യ സാരഥികൾ വിശേഷിച്ചും ബംഗാളിൽ പ്രചാരണം നടത്താൻ നിയോഗിക്കപ്പെട്ട ശ്രീല നിത്യാനന്ദ പ്രഭുവും വൃന്ദാവനത്തിലെ മൺമറഞ്ഞ തീർത്ഥാടന കേന്ദ്രങ്ങൾ കണ്ടെത്താൻ നിയോഗിക്കപ്പെട്ട ശ്രീല രൂപ സനാതന ഗോസ്വാമികൾ നേതൃത്വം നൽകുന്ന 6 ഗോസ്വാമിമാരുമായിരുന്നു. രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി, ഗോപാലഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി എന്നിവർ. അനന്തരം ആധുനിക വൃന്ദാവന നഗരത്തിന്റെയും വ്രജഭൂമിയുടെയും പ്രാധാന്യം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഹിതപ്രകാരം സ്പഷ്ടമാക്കപ്പെട്ടു. അപ്പോ സന്യാസാശ്രമം അത് സ്വീകരിച്ചത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ കണ്ടു അല്ലെ. എല്ലാവർക്കും കാരുണ്യം ചൊരിയാനായിട്ട് ആ ഒരു ഇത് ഇമ്പോർട്ടന്റ് ആയിരുന്നു. അതുകൊണ്ടാണ് സന്യാസ ആശ്രമം മഹാപ്രഭു സ്വീകരിച്ചത്. പക്ഷെ ഗൃഹസ്ഥ ആശ്രമ സമയത്ത് മഹാപ്രഭുവിന്റെ കൂടെ ആരൊക്കെയാ ഉണ്ടായി എന്ന് പറയുന്നത്? മുഖ്യ സഹായികൾ അദ്വൈത ആചാര്യനും ശ്രീവാസ് ഠാക്കൂറുമായിരുന്നു ചൈതന്യ മഹാപ്രഭു ഗൃഹസ്ഥാശ്രമികളായ സമയത്ത് ഉണ്ടായിരുന്നത്. സന്യാസ ജീവിതം സ്വീകരിച്ചതിന് ശേഷം ആരുടെ കൂടെയാണ് ഉണ്ടായത്? ബംഗാളിൽ പ്രചാരണം നടത്താൻ നിയോഗിക്കപ്പെട്ട നിത്യാനന്ദ പ്രഭുവും അതുപോലെ ഷഡ് ഗോസ്വാമിമാര് അതായത് രൂപ സനാതന ഗോസ്വാമിമാര് ആ 6 ഗോസ്വാമിമാരുമാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ഉണ്ടായിരുന്നത്. അനന്തരം ആധുനിക വൃന്ദാവന നഗരത്തിന്റെയും വ്രജഭൂമിയുടെയും പ്രാധാന്യം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഹിതപ്രകാരം സ്പഷ്ടമാക്കപ്പെട്ടു. അപ്പൊ ഈ 6 ഗോസ്വാമിമാരെയാണ് ആര് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്? വൃന്ദാവനത്തിനെ ഉദ്ധരിക്കാനായിട്ട് ചൈതന്യ മഹാപ്രഭു ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ പ്രവർത്തനം അവരിലൂടെ നിർവഹിച്ചു ചൈതന്യ മഹാപ്രഭു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा हरे कृष्णा हरे कृष्णा हरे हरे कृष्ण। कृष्णा